ട്രാവൽമേറ്റിൻ്റെ കൂടെ അടുത്തൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ ഇത്തിരി ദൂരത്തുള്ള ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ദുബായിൽ നിന്ന് ഹട്ടയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഹട്ടയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇന്ന് എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയുണ്ട് ഹട്ടയിലേക്ക്. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് പോകുന്നത്. ഈ ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞു തരണം. ഫ്രണ്ടിൻ്റെ പേര് ദീപക്. ഒരു ഹായ് കൂടെ. ഞാനും ഇവരും കൂടി ഏകദേശം ഒരു LKG തൊട്ട് 10ാം ക്ലാസ് വരെ ഒരേ ബെഞ്ചിൽ ഒരുമിച്ചിരുന്ന് പഠിച്ച ഒരു ഫ്രണ്ട്സാണ്. അന്നോട്ടുള്ള ബന്ധമാണ്. ഏകദേശം ഒരു 92 തൊട്ട് 2018 വരെയുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് ഇന്നത്തെ ഈ ഹട്ട യാത്ര പോകുന്നത്. ഹട്ട എന്ന് പറയുന്നത് UAEയുടെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണ് ഹട്ട. ഈ ഹട്ടയിൽ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രാവൽ അട്രാക്ഷൻസും ഉണ്ട്. ഇവിടെ ഹട്ടയിൽ ഹട്ട ഡാം, ഹട്ട ഹിൽ വ്യൂ പാർക്ക്, മൗണ്ടെയിൻ സഫാരി എന്ന് പറയുന്നത് പോലെ ഒരുപാട് ട്രാവൽ അട്രാക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം പോകുന്നത് കയാക്കിംഗ്, അതായത് ഡാമിൻ്റെ ഉള്ളിലൊരു കയാക്കിംഗ് ഉണ്ട്. ഈ കയാക്കിംഗ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ആദ്യമായിട്ട് പോകുന്നത്. അങ്ങനെ ഹട്ടയിലെ കയാക്കിംഗ് ഏരിയയിലെത്തി. അപ്പോൾ ഞാൻ പണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, മാംഗ്രൂവ്സ് കയാക്കിംഗ് അബുദാബിയിൽ. അപ്പോൾ അതിനുശേഷം ഞാൻ വീണ്ടും ഒരു കയാക്കിങ്ങിൻ്റെ വീഡിയോ ഇടാണ്. അപ്പോൾ അൺലിമിറ്റഡ് ടൈം നമുക്ക് കയാക്കിംഗ് ഉണ്ട് ഇവിടെ. റേറ്റും കുറവാണ്. നമ്മൾ മാംഗ്രൂവ്സിൽ 160 ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെറും 60 ദിർഹംസേ ഉള്ളൂ കയാക്കിങ്ങിന്. അപ്പോൾ നമ്മൾ കയാക്കിംഗ് എൻജോയ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഇവിടെയാണ് കയാക്കിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റ്. നമുക്കിത് അങ്ങോട്ടേക്കൊക്കെ പോവാം. അൺലിമിറ്റഡ് ആണ്. ഈ ഹട്ട ഏരിയയിൽ എപ്പോഴും ഇതേപോലെ മൗണ്ടെയിൻസ് ആയതുകൊണ്ടും വാതി ഉള്ളതുകൊണ്ടും വെള്ളം കിട്ടും. അപ്പോൾ നമ്മൾ കയാക്കിങ്ങിൽ കയറാൻ പോവാണ്. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ തുടങ്ങാൻ പോവാണ്. അപ്പോൾ പണ്ട് കയറിയ ഒരു ധൈര്യത്തിൻ്റെ പുറത്താണ് ഞാൻ വീണ്ടും റിസ്ക് എടുക്കുന്നത്. ഒരു കുഴപ്പമില്ല, നമുക്ക് നോക്കാം. അങ്ങനെ തുഴഞ്ഞുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഫ്രണ്ട് ബാക്കിൽ തുഴയുന്നുണ്ട്, ഞാനും തുഴയുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് സുഖമാണ് കേട്ടോ തുഴയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാംഗ്രൂവ്സിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കടൽ സൈഡ് ആയതുകൊണ്ടും വേലിയേറ്റം വേലിയിറക്കം എന്നുള്ളതൊക്കെ കൊണ്ട് ഭയങ്കര ഹാർഡാണ് അവിടുത്തെ വാട്ടർ. നമുക്ക് തുഴഞ്ഞ് എത്തില്ല. അപ്പോൾ ഇത് സുഖമാണ് തുഴയാൻ, അതുകൊണ്ടൊരു സുഖമുണ്ട്. ഞാനും ദീപകിനെ റെസ്റ്റ് എടുത്ത് തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, നല്ല സൂണ്, നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അൺലിമിറ്റഡ് കയാക്കിംഗ് ആയതുകൊണ്ട് നമുക്കങ്ങനെ പെട്ടെന്ന് തിരക്ക് പിടിച്ച് തുഴയേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കൈയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ നിർത്തി പോയാൽ മതി. അപ്പോൾ ഇവിടെ ഒരു ഈവനിങ് ടൈം ആയതുകൊണ്ട് നല്ല വെയിലൊന്നുമില്ല. വിൻ്റർ സീസണിലൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും ഈ സ്ഥലത്ത്. പക്ഷെ നല്ല തിരക്കുണ്ടാവും. അപ്പോൾ സമ്മർ സീസൺ ആയതുകൊണ്ടും വലിയൊരു തിരക്കില്ല ഇവിടുന്ന്. അങ്ങനെ ഈ തോണിയൊക്കെ തുഴഞ്ഞപ്പോൾ ഒരു പാട്ട് ഓർമ്മ വന്നു. നമ്മുടെ അമരം സിനിമയിലെ അഴകേ നിന്മിഴി നീർമണി കൂടി
കുളിരിൽ തൂവരുതേ കരളേ നീ എൻ്റെ കിനാവിൻ മുത്തുകൊഴിക്കരുതേ പരിഭവങ്ങളിൽ മൂടി നിൽക്കുമി വിരഹവേളതൻ നൊമ്പരം ഉൾക്കുടന്നയിൽ പോലെ ഇന്നു ഞാൻ എൻ്റെ ജീവനിൽ പങ്കിടാം ഒരു വെൺമുകിലിനു മണിതളേകിയ പൂന്തിരയഴകിനും ഇടയഴകാമി അഴകേ നിൻമിഴി നീ മണി കുളിരിൽ തൂവരുതേ. അങ്ങനെ നമ്മുടെ കയാക്കിങ് അവസാനിക്കാറായി, എൻഡിങ് പോയിന്റിൽ എത്താറായി. അങ്ങനെ കയാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്കിത് ഈ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വേറെ സ്ഥലത്തേക്ക് പോകും. ഇവിടെ കയാക്കിംഗ് അല്ലാതെ പല പല വാട്ടർ സ്പോർട്സും ഉണ്ട് കേട്ടോ. സ്പീഡ് ബോട്ട്, അതേപോലെ പെഡൽ ബോട്ട്സ്, അതേപോലെ ഒരു സൈക്കിൾ ബോട്ട്, അങ്ങനെ പല പല ആക്ടിവിറ്റീസ് വേറെയും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതും എൻജോയ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ കയാക്കിംഗ് അവസാനിപ്പിച്ച് പോവാണ്. എല്ലാത്തിനും സെപ്പറേറ്റ് റേറ്റാണ്. ഹട്ടയിലെ അടുത്തൊരു ഡെസ്റ്റിനേഷൻ, അതായത് ഹട്ട ഹെറിറ്റേജ് വില്ലേജിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ എൻട്രി ഫ്രീ ആണ്. ഹട്ട ടൗണിൽ തന്നെയാണ്. എല്ലായിടത്തും ബോർഡുണ്ട്, ടൂറിസ്റ്റ് ബോർഡുകളുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാം. വലിയ കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡൊന്നുമല്ല, പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഹെറിറ്റേജ് വില്ലേജിൻ്റെ ഭാഗത്തേക്ക് നമുക്കൊന്ന് കയറാം. ഇതെല്ലാം ഇവർ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഓരോ ഐറ്റംസാണ്. അതായത് പണ്ട് കാലത്ത് ഈ ചൂടിനെ അവർ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള മേൽക്കൂരകളും അതേപോലെ അന്ന് കാലത്ത് ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഒരു പ്രദർശിപ്പിച്ചിരിക്കുന്നത്. പക്ക ഒരു ഹെറിറ്റേജ് വില്ലേജ്. എല്ലാത്തിനെയും ഡീറ്റെയിൽസ് ആയിട്ട് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പണ്ട് കാലത്ത് നമ്മുടെ ഈ എമിറാത്തികളൊക്കെ ജീവിച്ചത് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ശരിക്കും കാണാം. പണ്ട് കാലത്തേക്ക് ഈ എമിറാത്തികൾ താഴെ ഇരുന്നിട്ടാണ് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിക്കുക. എന്ന് പറഞ്ഞാലും അവരൊരു വിരുന്ന് സൽക്കാരം എല്ലാം നിലത്തിരുന്നിട്ടാണ്. പണ്ടുള്ള എല്ലാ മ്യൂസിയങ്ങളിൽ പോയാലും നിങ്ങൾക്ക് കാണാം. അതുപോലെ ഒരു ടെൻ്റാണ് ഇതിൻ്റെ ഉള്ളിൽ. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് കയറി നോക്കാം. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന റാന്തൽ വിളക്കുകൾ, അതുപോലെ മേൽക്കൂരകളെല്ലാം പണ്ടത്തെ കാലത്ത് പോലത്തുള്ള മേൽക്കൂരകൾ, അതുപോലെ ഞാൻ പറഞ്ഞതുപോലെയുള്ള അതിഥികൾക്ക് ഇരിക്കാനുള്ള സീറ്റുകളെല്ലാം നിലത്താണ്. അപ്പോൾ താഴത്ത് ഇങ്ങനെ ഇരുന്നിട്ടാണ് എല്ലാവരും ഭക്ഷണങ്ങളും അതുപോലെ അതിഥി സൽക്കാരങ്ങളെല്ലാം നടത്തിയിരുന്നത്. മറ്റൊരു ഡെസ്റ്റിനേഷനാണ് ഹട്ടയുടെ. ഹട്ട ഹിൽ പാർക്ക് എന്ന് പറഞ്ഞൊരു ഡെസ്റ്റിനേഷനാണ്. ഇവിടെ പ്രത്യേകിച്ച് നമുക്ക് ബാർബിക്യൂ അതേപോലെ ഉള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതായത് ഒരു മൗണ്ടൈനാണ്, ചെറിയൊരു മൗണ്ടൈൻ. അതിനുള്ളിലേക്കുള്ള വഴിയൊക്കെ ഉണ്ട്. വഴിയിൽ നമുക്ക് സൈഡിലൊക്കെ ആയിട്ട് നമുക്ക് ബാർബിക്യൂ ഒക്കെ സെറ്റ് ചെയ്ത് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഏരിയയാണ്. മുകളിലൊരു കോട്ടയും കൂടിയുണ്ട്. നമ്മൾ വന്നപ്പോൾ രാത്രിയായി, അപ്പോൾ ഒന്നും കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഫോട്ടോസ് എൻ്റെ കയ്യിൽ പഴയത് വന്നതുണ്ട്. ഞാൻ ആ ഫോട്ടോസ് കാണിച്ചു തരാം. അങ്ങനെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ഹട്ടയിൽ വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. സാധാരണ എല്ലാവരും ദുബായിൽ നിന്നും ഷാർജയിൽ നിന്നൊക്കെ വരുന്നവരാണ് ശ്രദ്ധിക്കേണ്ടത്. എല്ലാവരും ദുബായ് ഹട്ട റോഡിൽ കൂടെ പോകും. പക്ഷേ ആ റോഡ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ എമിറാത്തികൾക്കും ഒമാനികൾക്കും മാത്രമേ ആ റോഡ് ഹട്ട വരെ ഡയറക്റ്റ് വരാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾ ബോർഡറിൻ്റെ അടുത്തെത്തി മദാം എന്ന സ്ഥലത്ത് നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് മലിഹ റോഡ് വഴി വരേണ്ടി വരും. അപ്പോൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ മലിഹ റോഡ് വഴി വരാം. അതായത് E102 നാഷണൽ പെയിൻ എന്ന് വരുന്ന ഒരു റോഡാണ്. ആ റോഡ് നേരെ വന്ന് ഹട്ട എക്സിറ്റ് കിട്ടും. അതാണ് നിങ്ങൾക്ക് ഏറ്റവും പറ്റിയ റൂട്ട്. നിങ്ങൾ ഗൂഗിൾ മാപ്പ് ചെയ്താലും ആ റൂട്ട് തന്നെ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ഹട്ടയിൽ വരുമ്പോൾ ശ്രദ്ധിക്കാം. അപ്പോൾ ഏകദേശം ഒരു ദിവസത്തോളം അല്ലെങ്കിൽ 2 ദിവസത്തോളം എൻജോയ് ചെയ്യാൻ പറ്റിയ ട്രാവൽ അട്രാക്ഷൻസ് ഈ ഹട്ടയിലുണ്ട്. അപ്പോൾ എല്ലാവരും വരിക, ഹട്ടയിൽ എൻജോയ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതേപോലെ എൻ്റെ ഫേസ്ബുക്ക് പേജായ ട്രാവൽമേറ്റ് എന്ന ഫേസ്ബുക്ക് പേജും നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും വേണം. നന്ദി, നമസ്കാരം.